നമസ്കാരം, ടി വി യു എസ് എയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മാരക വിഷമടങ്ങിയ കത്തയച്ച സംഭവത്തിൽ അറസ്റ്റിലായത് കാനഡ സ്വദേശിയായ പാസ്കൽ ഫെരിയർ. ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ഞായറാഴ്ച യു എസ് കാനഡ അതിർത്തിയിൽ നിന്നാണ് ക്യുബക് സ്വദേശിയായ ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ സമയം അവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. റിസിൻ എന്ന മാരക വിഷമടങ്ങിയ കത്താണ് ട്രംപിന്റെ പേരിൽ എത്തിയത്. കത്ത് വൈറ്റ് ഹൌസിലേക്ക് എത്തുന്നതിനു മുൻപ് അധികൃതർ പിടിച്ചെടുക്കുകയായിരുന്നു. റിസിൻ ഉള്ളിൽ ചെന്നാൽ 36 മുതൽ 72 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കും. റിസിൻ വിഴുങ്ങുകയോ ശ്വസിക്കുകയോ കുത്തിവെക്കുകയോ ചെയ്താൽ ഛർദി, ആന്തരിക രക്തസ്രാവം, അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കൽ എന്നിവ സംഭവിക്കും. കത്ത് വന്നത് കാനഡയിലെ ക്യുബക്കിൽ നിന്നാണെന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും സീക്രട്ട് സർവീസുമാണ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നത്. കനേഡിയൻ പോലീസും FBI അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട്. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ചൈനയെ ഒഴിഞ്ഞു മാറാൻ അനുവദിക്കരുതെന്ന് ലോക നേതാക്കളോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കോവിഡ് വ്യാപനത്തിന്റെ ഉത്തരവാദിത്വം ചൈനയുടെ മേൽ ചുമത്തണമെന്നായിരുന്നു ട്രംപ് ആവശ്യപ്പെട്ടത്. UN ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ട്രംപിന്റെ പരാമർശം. റെക്കോർഡ് ചെയ്ത വീഡിയോയുടെ പ്രസംഗം UNൽ സംപ്രേഷണം ചെയ്യുകയായിരുന്നു. ഞങ്ങൾ വാക്സിൻ വിതരണം ചെയ്യും, വൈറസിനെ പരാജയപ്പെടുത്തും, മഹാമാരിയെ അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ആഭ്യന്തര ഗതാഗതങ്ങൾ നിർത്തിവെച്ച ചൈന രാജ്യത്തിന് പുറത്തേക്കുള്ള വിമാനങ്ങൾ നിർബാധം അനുവദിച്ചു. ഇത് രോഗവ്യാപനത്തിന് പ്രധാന കാരണമായെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. ചൈനയിൽ അതിവേഗം ഉയർന്ന അന്തരീക്ഷ മലിനീകരണ തോത് പരിശോധിക്കാതെയാണ് പലരും അമേരിക്കയെ കുറ്റപ്പെടുത്തുന്നത്. ചൈനയ്ക്ക് അന്തരീക്ഷത്തിന്റെയും പരിസ്ഥിതിയുടെയും ശരിയായ നിലനിൽപ്പിൽ ഒരു താല്പര്യമില്ല. അവർക്ക് അമേരിക്കയെ ശിക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് നിന്നുകൊടുക്കാൻ ആകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് വിജയിക്കാനുള്ള 4 പ്രത്യേക കാരണങ്ങൾ അവതരിപ്പിച്ച് റിപ്പബ്ലിക്കൻ സ്ട്രാറ്റജിസ്റ്റ് ചാർലി ജെറോ. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ട്രംപ് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്നതാണ് ഒന്നാമത്തേത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനവും അദ്ദേഹത്തിന്റെ പ്രകടനവും മികവുറ്റതാണ്. രണ്ടാമതായി, വോട്ടർമാരിലെ ഉത്സാഹം ട്രംപിന് അനുകൂലമായി പ്രകടമാണ്. ട്രംപിനെ വിജയിപ്പിക്കണമെന്ന വികാരം വോട്ടർമാരിൽ ശക്തമാണ്. പ്രൈമറിയിൽ പെൻസിൽവാനിയയിലെല്ലാം റിപ്പബ്ലിക്കൻ അനുകൂലികളുടെ ശക്തമായ പ്രതികരണം സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഫിലാഡൽഫിയയുടെ പ്രാന്തപ്രദേശങ്ങൾ ബൈഡനോടൊപ്പം നിൽക്കില്ലെന്നാണ് മറ്റൊന്ന്. അക്രമ സംഭവങ്ങളും കലാപങ്ങളും ആളുകളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ അതിനെതിരായ വികാരം ശക്തമാണ്. കൂടാതെ ബൈഡൻ മുന്നോട്ട് വച്ച നികുതി വർദ്ധിപ്പിക്കൽ നിർദ്ദേശങ്ങൾക്ക് എതിരുമാണ് അവിടുത്തെ ജനത. തൊഴിലാളി ദിനത്തിനു ശേഷം കാര്യമായ മുന്നേറ്റം കാണുന്നു എന്നതാണ് നാലാമത്തേത്. ട്രംപിന്റെ പാതയിലാണ് ഈ മുന്നേറ്റം സാധ്യമാകുന്നതെന്നും ചാർലി ജെറോ വ്യക്തമാക്കുന്നു. ജോർജ് ഫ്ലോയിഡിന്റെ മരണത്തിൽ പ്രതിഷേധമുയർത്തിയവർ വാഷിംഗ്ടണിലെ ഗാന്ധി പ്രതിമയെയും വെറുതെ വിട്ടില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രതിഷേധക്കാർ അക്രമികളുടെ കൂട്ടമാണ്. ആദ്യം അവർ എബ്രഹാം ലിങ്കന്റെ പ്രതിമ തകർത്തു. പിന്നീട് ജോർജ് വാഷിംഗ്ടണിന്റെയും തോമസ് ജെഫേഴ്സന്റെയും പ്രതിമകളെ ആക്രമിച്ചു. സമാധാനം മാത്രം ആഗ്രഹിച്ച മഹാത്മാഗാന്ധിയെയും അവർ ഒഴിവാക്കിയില്ല. നിലവിൽ നമുക്ക് സമാധാനം ഉള്ളതിനാലും ഗാന്ധിയോട് പ്രതിപത്തി ഇല്ലാത്തതിനാലുമായിരിക്കും അവരങ്ങനെ ചെയ്തത്. ഗാന്ധി പ്രതിമയ്ക്ക് നിത്യശാന്തി നേരുന്നുവെന്നും മിന്നസോട്ടയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയെ അഭിസംബോധന ചെയ്ത് ട്രംപ് പറഞ്ഞു. ജോ ബൈഡന് പിന്തുണ പ്രഖ്യാപിച്ച സിൻഡി മക്കെയിനെ തള്ളി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അന്തരിച്ച റിപ്പബ്ലിക്കൻ മുൻ സെനറ്റർ ജോൺ മക്കെയിന്റെ ഭാര്യയാണ് സിൻഡി മക്കെയിൻ. ജോൺ മക്കെയിന്റെ ആവശ്യപ്രകാരം സിൻഡിയെ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി എന്നല്ലാതെ അവരെക്കുറിച്ചൊന്നും അറിയില്ലെന്നായിരുന്നു ട്രംപിന്റെ പരിഹാസം. ജോ ബൈഡൻ ജോൺ മക്കെയിന്റെ ലാപ്ടോപ്പ് ആയിരുന്നു, മോശം തീരുമാനങ്ങൾ എടുത്ത ആൾ. ഒരിക്കലും ജോണിന്റെ ആരാധകനല്ലെന്നുമായിരുന്നു ട്രംപിന്റെ തിരിച്ചടി. നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു സ്ഥാനാർത്ഥി ജോ ബൈഡൻ ആണെന്നായിരുന്നു അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടുള്ള
സിന്ധ്യയുടെ പരാമർശം. രാജ്യം ഒന്നാമത് എന്ന ചിന്താഗതിക്കാരനായിരുന്നു ജോൺ മക്കെയിൻ എന്നും സിന്ധ്യ ട്വീറ്റ് ചെയ്തിരുന്നു. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന മുൻ മോഡൽ ആമി ഡോറിസിന്റെ ആരോപണം തള്ളി ട്രംപ് ക്യാമ്പ്. അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ഡോറിസ് വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് ഉന്നയിച്ചതെന്ന് ട്രംപിന്റെ നിയമകാര്യ വിഭാഗം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ രാഷ്ട്രീയ പ്രേരിതമായി ഉന്നയിക്കുന്ന ആക്ഷേപം മാത്രമാണിതെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. അത്തരമൊരു അതിക്രമം നടന്നെങ്കിൽ അതിനുശേഷം ഡോറിസ് എങ്ങനെ ട്രംപുമായി അടുത്തിടപഴകിയെന്ന് ട്രംപ് ക്യാമ്പ് ചോദിക്കുന്നു. 1997 US ഓപ്പൺ ടെന്നീസ് മത്സരത്തിന്റെ ഇടവേളയിലായിരുന്നു ട്രംപിന്റെ അതിക്രമം എന്നാണ് ഡോറിസ് ആരോപിച്ചത്. അദ്ദേഹത്തിന്റെ VIP ലോഞ്ചിലെ ശുചിമുറിക്ക് പുറത്തുവച്ച് തന്നെ കടന്നുപിടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് ഡോറിസ് ഉന്നയിച്ച ആക്ഷേപം.